ഇപ്പോൾ നാട്ടിൽ പരക്കെ ചുമ, ജലദോഷം, കഫക്കെട്ട് ഇതെല്ലാം കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കുടിക്കുന്ന വെള്ളം ജീരകം, കുരുമുളക്, ചുക്ക് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഫ്രിഡ്ജിൽ വെച്ചൊന്നും കഴിക്കാതിരിക്കുക. പിന്നെ കഫക്കെട്ട് നിർത്താതെ ചുമയുണ്ടെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല, തുളസി ഇല, പുതിന, മഞ്ഞൾ, ഏലക്കായ, ജീരകം, കരിഞ്ജീരകം, മല്ലി, കുരുമുളക്, ചെറിയ ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് ചതച്ചിട്ട് ഉണങ്ങിയ ശർക്കരയും ചേർത്തിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുക കുറച്ച് കുറച്ചായിട്ട്. ഇനി ശർക്കരയ്ക്ക് പകരം അത് തണുത്തതിന് ശേഷം തേൻ ചേർത്തിട്ടും കഴിക്കുക. ഇനി പനി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഓറഞ്ചിൻ്റെ തൊലിയോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇല്ലെങ്കിൽ പാൽക്കായ ഇടുക. ഇനി ഇതിൽ ചില മരുന്നുകളില്ലെങ്കിൽ ആ മരുന്ന് ഒഴിവാക്കുക. ഇനി അതിൻ്റെ കൂടെ ഛർദിയോ വയറുവേദനയോ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അയമോദകം ചേർക്കുക. അയമോദകം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർക്കുക. ഉലുവ ചേർക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ചേർത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കഴിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അലർജി, തുമ്മലുണ്ടെങ്കിൽ ഈ തിളപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ വെള്ളത്തിൽ അയമോദകവും ഉണക്ക നെല്ലിക്ക ഇട്ട് തിളപ്പിക്കുക. ഉണക്ക നെല്ലിക്ക. ഇനി അതിൽ നിങ്ങൾക്ക് ചില മരുന്നുകൾ കിട്ടിയില്ലെങ്കിൽ അത് ഒഴിവാക്കുക. ഉള്ളത് കൊണ്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ജലദോഷം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ബേക്കറി സാധനം, പഞ്ചസാര പൂർണ്ണമായി ഒഴിവാക്കുക. തുളസി, കറിവേപ്പില, കുരുമുളക്, ഉലുവ ഇതിട്ട് എണ്ണ കാച്ചിയിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചിട്ട് തലയിൽ വെക്കുക. ഓറഞ്ച് ധാരാളമായി കഴിക്കുകയും ചെയ്യും.